بل وأشرف منه يا سيدي خير النبي. أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطح والحبيب العربي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. ارتكبت على الخطا غير عسر وعدات لك أشكو فيه يا سيدي خير النبي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطح والحبيب العربي. إننا نرجو إلى كأس حوضك للعطاش يوم نشر كتاب يا سيدي خير النبي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي يا سيدي خير النبي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطح والحبيب العربي. نحمد الله المجيب كل دعوات لنا لا لنا رب سواه إنه البر العليم. ربنا صلى وسلم كل حالات على أحمد الهادي وآل والصحابي والولي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. نحن ندعو ربنا الكريم في توسلي واستغاثات بقرة عيننا مدبور وليم.
قد رجونا النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدبور وليم إننا نأتي إليكم للإزاعة ما بنا شدة ثم فتيا شيخنا مدبور ولي كم مريض قد أتاه كامل الشفاء بكم ليس بالعلاج بل بالقول يا مدبور ولي كل عفريت وشيطان بجن سحر أذهب ونجنا يا قطبنا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله بسم الله الرحمن الرحيم اللهم يا الله يا حي يا الله يا قيوم يا الله يا خالق يا الله يا رازق يا الله رضي الله عن الشهداء البدريين عاقلهم ورافعهم وصفوان وسعد ثم عوف مهجع عبيدة معوذ نمير هارثة مبشر عمير وذو الشمالين يزيد ربنا بهم مرادي حسلا علينا اللهم إليهم وإلى حضرات أصحاب البدريين رضي الله عنهم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله عظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر صدق الله العظيم آدي أول مهداري بارد جوبات محمدا ബദറിലും ബാദൻ ലംഘിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ അസ്സലാത്തു വ
والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله مكة منيلة تارمي بدي روضة وعيون سنمي إشقاري عدي പാടിയിടുന്നി വർ സ്നേഹഗീതവും കേൾക്കണേ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ അസ്സലാത്തു വസ്സലാമു عليك يا حبيب الله بابا مالي كرتو بويورو قلب كندي بري ونيدا بابا بارنجل تيرت قلبكم راح نلقنه سيدي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله محشر من يتم نيرت كي بيدي يلي يا نبي موت نيرتم أمتي النور التوران واريدي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله حوض بانهم നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ അസ്സലാത്തു വസ്സലാമു عليك يا رسول الله الصلاة والسلام عليك يا حبيب الله واعلموا أمة سيدنا ومولانا محمد اللهم صل وسلم وبارك عليه الصلاة والسلام عليك يا سيدي يا رسول الله بأيدينا قلت حيلتنا أدركنا يا رسول الله ബഹുമാനവും ആദരവും നിറഞ്ഞ നല്ലവരായ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മദനീയമെന്ന ഈ പരിപാടി നാലാമത്തെ ദിവസമാണ്
നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ഈ മജ്ലിസും ഈ പരിപാടികളുമെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ജീവിതകാലത്തെ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കിട്ടാൻ ഈ മഹാമജ്ലിസും ഈ പരിപാടികളുമെല്ലാം ഒരു കാരണമായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ മദീനയുടെ കഥ പറയുകയാണെന്ന് ഇന്നലെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും വീക്ഷിക്കുകയും ചെയ്ത ധാരാളം ആളുകൾ ഇന്നത്തെ മജ്ലിസിൽ പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വളരെ സീരിയസ് ആയി മംഗലാപുരം ഹോസ്പിറ്റലിൽ കോവിഡ് ബാധിച്ച് ഒരു സഹോദരൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആ സഹോദരനെ അല്ലാഹുവെ എത്രയും പെട്ടെന്ന് ആജിലായ ശിഫ നീ നൽകണേ. അല്ലാ സുല്യ സ്വദേശിയായ സഹോദരൻ വളരെ സീരിയസ് ആയി ഡോക്ടർമാര് വരെ കൈവിടുന്ന ഒരു അവസ്ഥാവിശേഷമായി ഉണ്ടായിട്ടുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. എല്ലാം നിയന്ത്രിക്കുന്ന റഹ്മാനായ റബ്ബ് പരിശുദ്ധ മദീനയുടെ ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിനും അങ്ങനെ രോഗം ബാധിച്ച് കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു ആജിലായ ശിഫ നൽകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. കൂടുതൽ ആമുഖങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പരിശുദ്ധമായ മദീന വിശ്വാസികളുടെ അഭയവും ആശ്രയവും സന്തോഷവും സമാധാനവുമായ മദീന. ആ മദീനയുടെ കഥ പറയുകയാണ്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി മദീനയുടെ കഥ പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നതും അതിനുശേഷം പരിശുദ്ധമായ മദീനയിലെ വരവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധമായ മസ്ജിദുൽ ഖുബാവും മസ്ജിദുൽ ജുമായും എല്ലാം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. മഹാനായ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പരിശുദ്ധമായ മദീനയിലെ മസ്ജിദുൻ നബവി എന്ന് പറയുന്ന പരിശുദ്ധമായ പള്ളി, ആ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റഹ്മത്തുൽ ആലമീനായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയപ്പോൾ ആദ്യമായി ശ്രദ്ധിച്ചത് മസ്ജിദുൻ നബവിയുടെ ഒരു നിർമ്മാണത്തെ കുറിച്ചാണ്. കാരണം ഇസ്ലാമിക ഭരണസിര കേന്ദ്രമായി ഒരു കേന്ദ്രം ഏതൊരു രാജ്യത്തിന്റെയും അല്ലെങ്കിൽ ഏതൊരു സാമ്രാജ്യത്തിന്റെയും ഏതൊരു നിലനിൽപ്പിന്റെയും ആവശ്യമാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരു ഭരണസിര കേന്ദ്രം ആവശ്യമാണ്. ആ ഭരണസിര കേന്ദ്രമായിരുന്നു പരിശുദ്ധമായ മദീനയിലെ മസ്ജിദുൻ നബവി. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മസ്ജിദുൻ നബവി. ആ മസ്ജിദുൻ നബവിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ മദീനയുമായി ബന്ധപ്പെട്ട് വേറെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. ആദ്യമായി മദീനയിലെത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പറയുന്നത് ഔസും ഖസ്റജും എന്ന് പറയുന്ന രണ്ട് ഗോത്രമുണ്ടായിരുന്നു മദീനയിൽ. അവരാരായിരുന്നു എന്ന് ചോദിച്ചാൽ യമനിൽ നിന്നും മദീനയിൽ താമസമാക്കിയ സഅലത്തുൽ അസദി എന്ന് പറയുന്ന ഒരാൾ, അയാൾക്ക് ഹാരിസ് എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ ഖൈലാ ബിൻത് കാഹിൽ എന്ന് പറയുന്ന ഒരു സഹോദരിയെ വിവാഹം കഴിക്കുകയാണ്. ആ വിവാഹത്തിൽ ജനിച്ച രണ്ടു മക്കളാണ് ഒന്ന് ഔസും ഒന്ന് ഖസ്റജും. ഈ ഔസും ഖസ്റജും ഒരു ബാപ്പയുടെയും ഒരു ഉമ്മയുടെയും രണ്ടു മക്കളാണ്. പക്ഷേ ചില കാരണങ്ങളാൽ ആ ഔസും ഖസ്റജും അവര് രണ്ടായി പിരിയുകയും
അവർക്ക് ഒരുപാട് മക്കൾ ഉണ്ടാവുകയും ആ തലമുറ പിന്നീട് അറിയപ്പെട്ടത് ഹൗസ് ഖസ്റജ് എന്ന് പറയുന്ന രണ്ട് ഗോത്രങ്ങളായിട്ടാണ്. അവർക്കിടയിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാവുകയാണ്. അവർ പരസ്പരം അവരുടെ തർക്കങ്ങൾ യുദ്ധങ്ങളിലേക്ക് വരെ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടായി. പരിശുദ്ധ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയപ്പോൾ ആ ഹൗസും ഖസ്റജിന്റെയും ഇടയിലുള്ള ഭിന്നിപ്പ് തീർക്കാൻ വേണ്ടി അവർക്കിട്ട പേരാണ് അൻസ്വാർ. അൻസ്വാർ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രസിദ്ധരും വലിയ പ്രമുഖരും വലിയ മഹത്വമുള്ളവരുമാണ് അൻസ്വാറുകളായ സ്വഹാബ. ആ മഹാരഥന്മാരായ അൻസ്വാരികളായ സ്വഹാബത്ത് ആ സ്വഹാബത്ത് അൻസ്വാരികളും പരിശുദ്ധമായ മക്കയിൽ നിന്ന് വന്ന സ്വഹാബത്ത് മുഹാജിറുകളും ഇങ്ങനെ രണ്ട് വിഭാഗം സ്വഹാബാക്കൾ മദീനയിൽ ഒരുമിച്ചു കൂടിയപ്പോൾ അവർക്കിടയിൽ വലിയ ഐക്യവും വലിയ സമാധാനവും ഉണ്ടാക്കിയെടുത്തു. റഹ്മത്തുല്ലിൽ ആലമീനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത പ്രവർത്തനം എന്താണെന്നറിയോ? അവർക്കിടയിൽ മുആഖാത്ത് പ്രഖ്യാപിക്കുകയാണ്, സഹോദര്യം പ്രഖ്യാപിക്കുകയാണ്. ഒരു സ്വഹാബിയായ ഒരു അൻസ്വാരിയായ സ്വഹാബിക്ക് ഒരു മുഹാജിറായ സ്വഹാബിയെ സഹോദരനായി നിശ്ചയിക്കുന്നു. വലിയ വിഷയമാണ്. സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അങ്ങനെ തന്റെ സഹോദരനായി കിട്ടിയ സ്വഹാബിയായ അൻസ്വാരിയാണ് ഖാരിജത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അങ്ങനെ സഹോദരനായി കിട്ടിയ ആളാണ് ഉത്ബാന ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. സയ്യിദുനാ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ സഹോദരനാണ് അബുദ്ദർദാ റളിയല്ലാഹു അൻഹു. മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ സഹോദരനാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു എന്ന അൻസ്വാരിയായ സ്വഹാബിക്ക് കിട്ടിയ കൂട്ടുകാരനാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അവർക്കിടയിൽ മുത്ത് റസൂലുള്ളാഹി തങ്ങളെ മുആക്കാത്ത് സഹോദര്യം പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹുവിന്റെ തീരുമാനത്തിലൂടെയാണ് എന്ത് കാര്യങ്ങളും മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുള്ളൂ. പരസ്പരം സഹോദരങ്ങളായപ്പോൾ അവരതാ ചിലര് അൻസ്വാരികളായ സ്വഹാബ മുഹാജിറുകളായ സ്വഹാബത്തിനെ സഹായിക്കാൻ വേണ്ടി അവര് വലിയ തിടുക്കം കൂട്ടുന്നു. സ്വന്തം സമ്പത്ത് ഓഹരി ചെയ്തു കൊടുക്കാൻ അവര് ധൃതി കൂട്ടുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് അവര് പറയുന്നു, നബിയേ നമുക്ക് ലഭിച്ച ഈന്തപ്പനകളുണ്ടല്ലോ, അത് സഹോദരങ്ങൾക്ക് വേണ്ടി വീതം വെക്കാൻ ഞങ്ങൾ തയ്യാറാണ് നബിയേ. മഹാനായ സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഓ പ്രിയപ്പെട്ട സഹോദരാ, ഈ മദീനയിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് ഞാൻ. എന്റെ സമ്പത്തിന്റെ പകുതി നിങ്ങൾ എടുത്തുകൊള്ളുക. എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. അവരിൽ ഇഷ്ടപ്പെട്ടവളെ നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തരാം. എന്തൊരു സഹോദര്യ ബന്ധമാണ്! എന്റെ സമ്പത്തിന്റെ നേരെ പകുതി ഞങ്ങൾക്ക് ഞാൻ തരാം.
എനിക്ക് രണ്ട് ഭാര്യയുണ്ട്, ആ ഭാര്യമാരിൽ ഒരു ഭാര്യയെ നിങ്ങൾക്ക് ഞാൻ തരാൻ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ള ഭാര്യ ആ ഭാര്യയെ നിങ്ങൾക്ക് തരാൻ ഞാൻ തയ്യാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ ഇടയിൽ ഉണ്ടാക്കി തീർത്ത സഹോദര്യം, പരിശുദ്ധമായ മദീനയുടെ ചരിത്രം പറയുമ്പോൾ ആ സഹോദര്യത്തെ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയൂല. വല്ലാത്ത സഹോദര്യം ഉണ്ടാക്കി തീർത്തു അവർക്കിടയിൽ. മാത്രമല്ല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വേണ്ട, എനിക്ക് നിങ്ങളുടെ ഭാര്യയെ ആവശ്യമില്ല. നിങ്ങൾക്ക് സമ്പത്ത് കയ്യിലുണ്ടെങ്കിൽ ആ സമ്പത്ത് എനിക്ക് പകുതി തന്നാൽ അതുമായി ഞാൻ ചന്തയിൽ പോയി ഞാൻ കച്ചവടം ചെയ്ത് ജീവിച്ചുകൊള്ളാം. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരിക തന്നെ ചെയ്യും. അങ്ങനെയാണ് മദീനയിലെ ചന്ത കാണിച്ചു കൊടുക്കുന്നു, സ്വന്തമായി കച്ചവടം ചെയ്ത് സമ്പാദിച്ച് അങ്ങനെ മദീനയിൽ സ്വന്തമായി അധ്വാനിച്ച മഹർ കൊണ്ട് മഹാന്മാരായ മുഹാജിറുകളായ സ്വഹാബത്തെ കല്യാണം കഴിച്ച് അങ്ങനെയാണ് മദീനയിലെ സ്വഹാബത്തെ ജീവിതം ആരംഭിക്കുന്നത്. ഒരിക്കലും അവര് സ്വന്തം സഹോദരന്മാരാണ് എന്ന നിലക്ക് അവരെ ചൂഷണം ചെയ്യുവാനോ അവരിൽ നിന്ന് അന്യായമായി ആ അവരുടെ സമ്പത്ത് പിടിച്ചു വാങ്ങാനോ അവരെ പോയിട്ടില്ല. അവിടെയെല്ലാം ആ വലിയ മാതൃക ലോക ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തിയ അടയാളങ്ങളാണ് എന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ശ്രോതാക്കൾ മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ സഹോദര്യം അവർക്കിടയിൽ സ്ഥാപിച്ചു. വലിയ നല്ലവരായി സഹോദരങ്ങളായി അവര് മദീനയിൽ വളരുകയാണ്. ആ മദീനയുടെ ചരിത്രം പറയുമ്പോ ആ മദീനയിൽ വേറൊരു വിഭാഗം ജനതയുണ്ടായിരുന്നു. അവരാരാണെന്നറിയുമോ? മുഅ്മിനീങ്ങളെ, അവര് ജൂതന്മാരാണ്. മദീനയിലെ ജൂതന്മാരെ ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് മദീനയിലെ ജൂതന്മാര് വന്നിട്ടുള്ളത്? മദീനയിൽ എങ്ങനെയാ ജൂതന്മാര് വന്നത്? സുബ്ഹാനല്ലാഹ്, മദീന എന്ന് പറയുന്ന സുന്ദരമായ നാട്ടിൽ ജൂതന്മാര് വരാനുള്ള കാരണം, യമനിൽ നിന്ന് സലബത്ത് ബനു അസദ് എന്ന് പറയുന്ന ഒരു ടീമും ഒരു വലിയ മനുഷ്യനും അദ്ദേഹത്തിന്റെ സംഘവും മദീനയിലെത്തുകയും അങ്ങനെ ക്രമേണ മദീനയെ അദീനതയിലാക്കുകയും അങ്ങനെ മദീനയിൽ അവര് വളരുകയും അങ്ങനെ ഒരു വലിയ ടീമായി അവർ മദീനയിൽ മാറുകയും ചെയ്തു. അവര് വലിയ ആധിപത്യം മദീനയിൽ സ്ഥാപിച്ചിരുന്നു. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നത്. അവർക്കറിയാം ഒരു പ്രവാചകൻ വരാനുണ്ട്, മദീനയിലേക്ക് ഒരു പ്രവാചകൻ വരാനുണ്ടെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. പൂർവ വേദങ്ങളിൽ നിന്ന്, തൗറാത്തിൽ നിന്ന്, ഇഞ്ചീലിൽ നിന്ന് അങ്ങനെയൊരു വിവരം അവർക്ക് ലഭിച്ചിരുന്നു. മുഅ്മിനീങ്ങളെ, ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവരാഗ്രഹിച്ചത് അവരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ വരുമെന്നാണ്. ജൂതന്മാരായ മദീന നിവാസികളിൽ നിന്ന് ഒരു പ്രവാചകൻ വരുമെന്ന് അവരാഗ്രഹിച്ചിരുന്നു. പക്ഷേ ചരിത്രം വേറൊരു ദിശയിലൂടെയാണ് സഞ്ചരിച്ചത്. അതാ പരിശുദ്ധമായ മക്കയിൽ നിന്നും അള്ളാഹുവിന്റെ ദീനിന്റെ വിളിയാളവുമായി യഥാർത്ഥ പ്രവാചകൻ കടന്നു വരുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവര് വിചാരിച്ചത് ഞങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ വരുമെന്നാണ്. പക്ഷേ ബിംബാരാധകർ ധാരാളമുള്ള മക്കയിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ വന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. മക്കയിൽ ധാരാളം വിഗ്രഹാരാധകരായ ആളുകളുള്ള നാടായിരുന്നല്ലോ. അങ്ങനെയാണല്ലോ, കഅബയുടെ പരിശുദ്ധമായ കഅബയുടെ അകത്ത് പോലും ഒരു കാലഘട്ടങ്ങളിൽ വിഗ്രഹങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു സമയങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം പരിപൂർണമായി മോചിപ്പിച്ച് പരിശുദ്ധമായ ദീനിന്റെ ഏറ്റവും വലിയ സുന്ദരമായ നാടായി മക്ക പിന്നീട് മാറുകയാണ് ഉണ്ടായത്. ഞാൻ അങ്ങോട്ട് കടന്നു പോകുന്നില്ല. ആ മക്കയിൽ നിന്ന്
ഒരു പ്രവാചകൻ വന്നത് ഈ ജൂതന്മാരായ ആളുകൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ വിചാരിച്ച് ഞങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകം വരണമല്ലോ, പിന്നെന്തിനാ മക്കത്തു നിന്ന് ഒരു പ്രവാചകം വന്നത്? അവരുടെ ആഗ്രഹങ്ങളെല്ലാം തെറ്റി തെറ്റി എന്ന് മാത്രമല്ല, അവരുമായി യാതൊരു നിലക്കും ബന്ധമില്ലാത്ത ഈ അൻസ്വാരികളായ മദീന നിവാസികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വലിയ ബന്ധം സ്ഥാപിച്ചത് അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. സ്വാഭാവികമായി അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരു നാട്ടിലെ വലിയ പ്രമാണികളും വലിയ ആളുകളുമായി ചമയുന്ന ആളുകളെ, ആ ആളുകളാണല്ലോ ഒരു പ്രവാചകൻ വരുമ്പോ ഒരു പ്രവാചകനെ സ്വീകരിക്കേണ്ടത്. പക്ഷേ അവർക്കൊന്നും സ്വീകരിക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ നിയോഗം ആ സ്വീകരണം അൻസ്വാരികളായ സ്വഹാബത്താണ് കൊടുത്തത്. അത് ആ ജൂതന്മാരായ ആളുകൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് അവരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവരെന്തു ചെയ്തെന്നറിയാമോ? ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ പോലെ വലിയ സ്ഥാനമുള്ള ഒരാളായി ഹുസൈന എന്ന ഒരാളെ തിരഞ്ഞെടുക്കുന്നു. ജൂതന്മാരുടെ നേതാവാണ്, അതെ, ഒരു കാലത്ത് ഹുസൈന എന്ന പേരുള്ള പിന്നീട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു സലാം. വലിയ സ്വഹാബിയാണ്, വലിയ ഭാഗ്യം ലഭിച്ച സ്വഹാബിയാണ്. ഒരു കാലത്ത് ജൂതന്മാരുടെ നേതാവായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ജൂതന്മാരുടെ നേതാവായിരുന്നു, വലിയ ആലിമാണ്, വലിയ പണ്ഡിതനാണ്. തൗറാത്തിലും ഇഞ്ചീലിലും എല്ലാം വലിയ അവഗാഹമുള്ള അവരുടെ കൂട്ടത്തിൽ വലിയ നേതാവാണ് അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു. ആ വലിയ മഹാനവറുകളെ അവരവരുടെ നേതാവായി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ആരും ഇസ്ലാമിലേക്ക് പോകാൻ പാടില്ല എന്ന വലിയ തീരുമാനങ്ങൾ അവർക്ക് അവരെടുത്തെങ്കിലും, പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം മറിച്ചൊന്നാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ് സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു സലാം. ഇസ്ലാമിക ആശ്ലേഷം, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചരിത്രങ്ങളിൽ വലിയ പാഠങ്ങളുണ്ട്. മദീനയുടെ ചരിത്രം പറയുമ്പോ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിലേക്കുള്ള വരവിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയൂല. വലിയ മഹാനല്ലേ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. ആരാണ് ഈ മഹാന അബ്ദുല്ലാഹി ഇബ്നു സലാം? ആരാണെന്നറിയോ? യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരാളാണ്. വലിയ ആലിമാണ്, വലിയ പണ്ഡിതനാണ്. മുത്തു റസൂലുള്ളാഹി തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഭാഗ്യം ലഭിച്ച വലിയ മഹാൻ. അള്ളാഹുവേ, ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാ. അവരെ സ്വർഗത്തിൽ വെച്ച് കാണാനും അവരെ കൈപിടിച്ച് ചുംബിക്കാനും അല്ലാ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മഹാന്മാരായ സ്വഹാബത്തിനോടുള്ള മഹബ്ബത്തിലും ഇഷ്കിലുമായി അല്ലാഹു നമ്മളെ ജീവിപ്പിച്ചു തരട്ടെ. മീമോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദ് അമീന, മിസ്കിൻ്റെ മമ്പ സ്ഥാന മിസ്ബാഹ് നൂറ് നബീന. മീമോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദ് അമീന, മിസ്കിൻ്റെ മമ്പ സ്ഥാന മിസ്ബാഹ് നൂറ്.
نبينا الصلاة على النبي والسلام على رسول الشفيع الأبطاحي والحبيب العربي ما نم قبة الخضراء محبوب لمزارا ما نم قبة الخضراء محبوب لمزارا كانان منورا കരയുന്നൊരു ഫഖീറ കാണാൻ മുനവ്വറ കരയുന്നൊരു ഫഖീറ മീമോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദ് അമീന മിസ്കിൻ്റെ മമ്പഴ്സ്ഥാന മിസ്ബാഹ് നൂറ് നബീന പാറും പറവകളിതിലെ വരൂ പറക്കാൻ ജനാഴ് തരൂ ബേജാറ് പറയാനാ ബാക്കിയിലടങ്ങാന അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبطاحي والحبيب العربي إذ قبلة القبلة يروا ليلا قبلا إذ قبلة القبلة يروا ليلا قبلا بلكول بلا محلا വരണം മൗത്തിൻ ഖബല വിളിക്കൂല ബില മുഹല വരണം മൗത്തിൻ ഖബല ഈമാൻ മടങ്ങും ത്വയ്ബ ഈ മണ്ണിനെന്തൊരു ത്വീബ ഇശ്ഖിൻ്റെ അഹ്ലിന് കഅബ ഇത് ആലമിൻ്റെ ഖൽബ അസ്സലാത്തു അലൻ നബി والسلام على رسول الشفيع الأبطاحي والحبيب العربي يا موت سكرات يتم قبر لظلمات എൻ മൗത്ത് സകറാത്ത് ഏറ്റം ഖബറിലെ ളുൽമത്ത് എടങ്ങേറിൽ ഖിയാമത്ത് എൻ്റാള് മദീനത്ത് എടങ്ങേറിൽ ഖിയാമത്ത് എൻ്റാള് മദീനത്ത് ഈ നൽമീത് കോർത്തത് കൊണ്ട് ഇശ്ക്കിൽ കമാലും പൂണ്ട് ബദറുൽ കമാലെ കണ്ട് മൗത്താകണം കൊതിയുണ്ട് ഈ നൽമീത് കോർത്തത് കൊണ്ട് ഇശ്ക്കിൻ കമാലും പൂണ്ട് ബദറുൽ കമാലെ കണ്ട് മൗത്താകണം കൊതിയുണ്ട്
അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അഷ്ഫീഇൽ അബ്താഹി വൽഹബീബിൽ അറബി മീമോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദ് അമീന മിസ്കിൻ്റെ മമ്പ സ്ഥാന മിസ്ബാഹ് നൂറ് നബീന വല്ലാത്ത മദീനയല്ലേ ആ മദീനയുടെ ചരിത്രം പറയുമ്പോ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു അവരെ ഒഴിവാക്കിയ ഒരു ചരിത്രമില്ല ഓ മുഅ്മിനീങ്ങളെ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു മുത്തു നബിയുടെ മുന്നിലേക്ക് വരികയാണ് ഓ നബിയേ മൂന്ന് കാര്യം എനിക്ക് ചോദിക്കാനുണ്ട് ഒരു നബിക്കല്ലാതെ അതിൻ്റെ ഉത്തരം പറയാൻ കഴിയൂല നിങ്ങൾ അല്ലാഹുവിൻ്റെ പ്രവാചകനാണെങ്കിൽ അതിൻ്റെ ഉത്തരം പറയണേ ഒന്നാമത്തെ ചോദ്യം എന്താണെന്നറിയോ അതേ അവ്വലു അശ്റാത്തി സാഅ മാ അവ്വലു അശ്റാത്തി സാഅ ഖിയാമത്ത് നാളിൻ്റെ ഒന്നാമത്തെ അടയാളം എന്താണ് രണ്ടാമത്തെ ചോദ്യം എന്താണെന്നറിയോ വമാ അവ്വലു ത്വആമിൻ യഅകുലുഹു അഹ്ലുൻ നാഹിരിൽ ജന്ന സ്വർഗത്തിൽ കടക്കുന്ന ഒരാള് ആദ്യമായി ഭക്ഷിക്കുന്ന ഭക്ഷണം എന്താണ് മൂന്നാമതായി ചോദിക്കാനുള്ളത് വമൻ അയ്യു ശൈഇൻ യൻസഉൽ വലദ ഇലാ അബീഹി യൻസഉൽ വലദ ഇലാ അബീഹി വമൻ അയ്യു ശൈഇൻ യൻസഉ ഇലാ അഖ്വാലിഹി അതേ ഒരാൾക്ക് ഒരു മക്കളുണ്ടായാൽ ആ മക്കൾ ചിലപ്പോ ഉപ്പമാരുടെ സാദൃശ്യമുള്ള മക്കളായിരിക്കും അല്ലെങ്കിൽ ഒരു പക്ഷേ അമ്മാവന്മാരുടെ സാദൃശ്യമുള്ള മക്കളാണ് മുഖത്തേക്ക് നോക്കിയാൽ ഉപ്പയെപ്പോലെ തന്നെ അമ്മാവനെ പോലെ തന്നെ ചിലര് ഉമ്മമാരെ പോലെയാണ്